Kerala Paper Products in the newsprint Ulpadanam, Vyazhazha Mukhyamantri Pinarayi Vijayan, Udghadanam Cheyyum. Unit in the Punarudharana package in the Bhagamayana, newsprint in Nirmanam RM Pikunadana, KPPL in Nadatia Varta Samelatil, Vivasai Vopumandri P. Rajiv Paranu. പൊതുമേഖല സ്ഥാപനമായ കേരള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡിന്റെ ന്യൂസ് പ്രിന്റ് ഉൽപാദനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മെയ് 19 രാവിലെ 11 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. നിയമ കയർ വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പങ്കെടുക്കും. യൂണിറ്റിന്റെ പുനരുദ്ധാരണ പാക്കേജിന്റെ ഭാഗമായാണ് ന്യൂസ് പേപ്പർ നിർമ്മാണം ആരംഭിക്കുന്നതെന്ന് KPPL നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചു. നിലവിലെ പ്ലാന്റും യന്ത്രങ്ങളും പുതുക്കുന്നതിന് രണ്ട് ഘട്ടങ്ങളായുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയത്. പേപ്പർ മെഷീൻ, ഡി ഇങ്കിംഗ് പ്ലാന്റ്, പവർ ബോയിലറുകൾ, അനുബന്ധ പ്ലാന്റുകൾ, യൂട്ടിലിറ്റി സേവനങ്ങൾ എന്നിവ വീണ്ടും ആരംഭിക്കുന്നതായിരുന്നു ഇതിന്റെ ആദ്യഘട്ടം. മെക്കാനിക്കൽ, കെമിക്കൽ പൾപ്പിംഗ് പ്ലാന്റുകളുടെ പുനരുദ്ധാരണത്തിനാണ് രണ്ടാം ഘട്ടത്തിൽ ശ്രദ്ധ നൽകിയിരുന്നത്. ഇവയുടെ അനുബന്ധ പ്ലാന്റുകളും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. 6 മാസ കാലാവധിയും 44.94 കോടി രൂപ ചെലവുമാണ് രണ്ടാം ഘട്ടമായി നിശ്ചയിച്ചിരുന്നത്. രണ്ടാം ഘട്ടത്തിന്റെ പൂർത്തീകരണത്തോടെ നിലവിലുള്ള മുഴുവൻ സംവിധാനവും പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കുകയും പുനഃചംക്രമണം ചെയ്യുന്ന പൾപ്പും മരത്തിൽ നിന്നുള്ള പൾപ്പും ഉപയോഗിച്ച് സ്വന്തമായ പൾപ്പുകളിലൂടെ പേപ്പർ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്യാനാണ് വിഭാവനം ചെയ്തത്. പുനരുദ്ധാരണ പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കുന്നതോടെ KPPL 42 GSM, 45 GSM ഗ്രാമേജുകളുടെ ന്യൂസ് പ്രിന്റും നോട്ട്ബുക്ക്, അച്ചടി, പുസ്തക മേഖലകളിൽ ഉപയോഗിക്കുന്ന അൺസർഫസ് ഗ്രേഡ് റൈറ്റിംഗ് പ്രിന്റിംഗ് പേപ്പറുകൾ എന്നിവയും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പർച്ചേസ് ചെയ്യുന്ന പൾപ്പും റീസൈക്കിൾഡ് പൾപ്പും ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് ആദ്യഘട്ടം അന്ന് വിഭാവനം ചെയ്തിരുന്നത്. ആദ്യം നമ്മൾ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇമ്പോർട്ട് പൾപ്പ് വില കൂടിയിട്ടുണ്ട്, അത് കിട്ടുന്നതും കുറച്ച് ദുഷ്കരമാണ്. പക്ഷെ നമ്മൾ പർച്ചേസ് ചെയ്ത പൾപ്പും ഡീങ്ക് ചെയ്ത് ഈ പേപ്പറിൽ നിന്ന് രണ്ടാമത് റീസൈക്കിൾ ചെയ്യുന്ന പൾപ്പും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രൊഡക്ഷനാണ് 20ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. നമ്മുടെ രണ്ടാം ഘട്ടം, 1ാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ 17 മാർച്ച് നമുക്ക് ആരംഭിക്കാൻ കഴിയും. സൈമൾട്ടേനിയസ്ലി 2nd സ്റ്റേജും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള 30ാം തീയതിയാണ്. അന്ന് നിങ്ങളുമായി പങ്കുവെച്ച പദ്ധതി പ്രകാരം 30 സെപ്റ്റംബർ അതിൻ്റെ ഡെഡ് ലൈൻ എന്നുള്ളത്. ഞങ്ങളിപ്പോൾ കണക്കാക്കുമ്പോൾ ഒരു ജൂലൈ അവസാനം, അങ്ങേറ്റം മുതൽ ഓഗസ്റ്റ് ആദ്യത്തോടുകൂടി 2ാം ഘട്ടം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലേക്ക് വരുമ്പോൾ നാച്ചുറൽ പൾപ്പ് അല്ലെങ്കിൽ വെർജിൻ പൾപ്പ്, നമ്മുടെ വുഡ് ബേസ്ഡ് പൾപ്പ് ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്ഷനിലേക്കാണ് മാറുന്നത്. അപ്പോൾ അതിനുവേണ്ടി 2 തവണ ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. വ്യവസായ വകുപ്പിലെയും വനം വകുപ്പിലെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി 24,000 ടൺ ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ നീടുണ്ട് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. അത് അടിയന്തരമായിട്ട് അനുവദിക്കുന്നതിനുള്ള ഏകദേശം ധാരണയായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ദീർഘകാല കരാറിലൂടെ വനം വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് കൾട്ടിവേറ്റ് ചെയ്തെടുക്കുന്നത് പിന്നീട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അത് ഗവൺമെൻറ് ഇപ്പോൾ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂക്കാലിപ്സ് ഉൾപ്പെടെയുള്ളവ വെട്ടി മാറ്റുക എന്നൊരു നയമാണ്. ആ നയത്തിൻ്റെ ഒരു സാധ്യത കൂടി ഉപയോഗപ്പെടുത്തി പരമാവധി കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതിനാണ് വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പുമായിട്ടൊരു സമവായവും മന്ത്രിസഭയുടെ തീരുമാനവും അതിനാവശ്യമായിട്ട് വരും. അപ്പോൾ ജൂലൈ അവസാനം ഓഗസ്റ്റോടുകൂടി നമുക്ക് ഈ വെർജിൻ പൾപ്പ് ഉപയോഗിച്ചിട്ടുള്ള പേപ്പർ ഉൽപ്പാദനത്തിലേക്ക് പോകാൻ കഴിയും. ശേഷി വികസനത്തിനും ഉൽപ്പന്ന വൈവിധ്യവൽക്കരണത്തിനുമുള്ള തന്ത്രപരമായ പദ്ധതിയാണ് 3ാം ഘട്ടത്തിലുള്ളത്. വിവിധ ഗ്രേഡുകളിലുള്ള പേപ്പർ ബോർഡുകളുടെ നിർമ്മാണം 2ാം ഘട്ടത്തിന് ശേഷം ആരംഭിക്കുന്നത് അടക്കമുള്ള ഈ ഘട്ടത്തിനായി 650 കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടാവുക. 27 മാസമാണ് കാലാവധി. നിലവിലുള്ള മെഷീനറികൾ പാക്കേജിംഗ് ഗ്രേഡിലുള്ള ക്രാഫ്റ്റ് പേപ്പർ നിർമ്മിക്കുന്നതിനായി പുനർനിർമ്മിക്കുന്നത് കേന്ദ്രീകരിച്ചുള്ള 4ാം ഘട്ടത്തിനായി 350 കോടി രൂപയുടെ നിക്ഷേപമാണ് വേണ്ടിവരികയെന്നും മന്ത്രി പറഞ്ഞു. ആകെ 46 മാസങ്ങളിലായി പൂർത്തീകരിക്കുന്ന 4 ഘട്ടങ്ങളും വഴി KPPL ഇന്ത്യൻ പേപ്പർ വ്യവസായ രംഗത്തെ മുൻനിര സ്ഥാപനങ്ങളിലൊന്നായി ഉയർത്തുകയും 3,000 കോടി രൂപയുടെ വിറ്റുവരവ് കൈവരിക്കുകയും പ്രതിവർഷം 500,000 മെട്രിക് ടണ്ണിലേറെ ഉൽപ്പാദനശേഷി കൈവരിക്കുകയുമാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കോട്ടയം.